അയ്യോ, എന്നെ അറിയാമോ? നല്ലതുപോലെ. സംശയിക്കണം, ഞാനൊരു പ്രേതം, മനുഷ്യൻ. ഈ മുഖം ഞാൻ ജന്മനാൽ ഇങ്ങനെയാണ്. കഴിഞ്ഞൊരു ദിവസം രാത്രിയിൽ ഒരു പെണ്ണ് ഇവിടെ ഓടിക്കയറി വന്നു. താൻ അവളെ ഇവിടെ കൂട്ടിക്കൊണ്ടുവരണം. ഇതാ. ഇന്നെനിക്ക് ഊണ് വേണ്ട. ഇരിക്കൂ. വിയർക്കുന്നു. ആ ഫാനിട. ഇരിക്കാനാണ് കസേര. ദാഹമുണ്ടല്ലേ? തണുത്ത വെള്ളം ആ കൂജയിലുണ്ട്. നാളെ പോയോ? എന്തേ ഒന്നും മിണ്ടാത്ത? പോയി. പേരെന്താണ്? സീത. ഈ ചേരിയിൽ വന്നിട്ട് എത്ര നാളായി? ചോദ്യം അനാവശ്യമാണല്ലേ? സീത, ആ കത്തിൽ ചെന്നിരിക്കും. അന്തസ്സുള്ള വ്യഭിചാരത്തിന് ഈ ചേരി പറ്റിയതല്ല കേട്ടോ. ഉപദേശിക്കാനാണോ നിങ്ങൾ എന്നെ വിളിപ്പിച്ചത്? അല്ല, ഉപദേശിക്കാനും ഉപദേശം കേൾക്കാനും ഞാൻ മെനക്കെടാറില്ല. വിളിപ്പിച്ച കാര്യം കഴിഞ്ഞിട്ട് എന്നെ വേഗം പറഞ്ഞേക്കൂ. നമുക്ക് പുറത്തിരുന്ന് അല്പം കാറ്റുകൊള്ളാം സീത. സീത. എന്നെ സീത എന്ന് വിളിക്കരുത്. നിന്റെ പേര് അവൻ. ഇതേ ഈണത്തിൽ പണ്ടൊരാൾ എന്നെ വിളിച്ചിരുന്നു. ഇനി ആ വിളി കേൾക്കില്ല. അതെന്താ? അദ്ദേഹം മരിച്ചുപോയി. ശൂന്യമണ്ഡലത്തിൽ ഉദയം ചെയ്ത ഏതോ ഒരു സ്വപ്നം പോലെ ഞാൻ എല്ലാം ഓർക്കുന്നു. ഞാൻ നിന്നെ ഓർമ്മിപ്പിക്കാൻ പാടില്ല. നിനക്ക് പോകാൻ തിടുക്കമായി. എന്തൊരു ചോദ്യമാണിത്? എന്നെ പോലൊരു സ്ത്രീയുടെ സമയത്തിന്റെ വിലയെപ്പറ്റി അറിയില്ലേ? ശരി, ഞാൻ സമയം പാഴാക്കാം. എങ്കിൽ വരൂ. എഴുന്നേൽക്കൂ. സാരി കൊടുക്കൂ. ഇത് വാങ്ങും. ഞാൻ ആരിൽ നിന്നും ജോലി ചെയ്യാതെ പണം വാങ്ങാറില്ല. ഇത് നിന്റെ സമയത്തിന്റെ വിലയാണ്. എന്റെ സമയത്തിന്റെ വില തരാൻ നിങ്ങൾക്ക് കഴിയില്ല.
എന്നെ ഇഷ്ടപ്പെട്ടില്ലേ? നിനക്ക് എന്നല്ലേ ഇഷ്ടപ്പെടാത്തത്? ഇഷ്ടപ്പെട്ടുകൊണ്ടല്ല സാറേ ഞാൻ എന്റെ മാംസം വിൽക്കുന്നത്. ഇതെന്റെ തൊഴിലാണ്. എന്റെ ഇഷ്ടവും ഇഷ്ടക്കേടും ആര് നോക്കാൻ? നീ ഇവിടെ വന്ന നിമിഷം മുതൽ നിന്റെ ചലനങ്ങൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. വെറുപ്പെന്ന വികാരം മാത്രമേ ഞാൻ നിന്റെ മുഖത്ത് കണ്ടുള്ളൂ. എന്നെ ഇഷ്ടപ്പെടാത്തൊരു സ്ത്രീയെ പ്രാപിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഇണചേരൽ എന്ന പ്രക്രിയ മാംസത്തിന്റെ ഉരസലിൽ മാത്രം ഒതുങ്ങുന്നില്ല. അതിനപ്പുറം പലതുമുണ്ട്. നിനക്ക് പോകാം. പോടാ, നിന്റെ തന്തയുടെ കാശ് കൊടുത്തല്ലടാ ഞാൻ കുടിക്കും. ആരാടാ ചോദിക്കാൻ? ഓടാ പട്ടി. അയ്യോ, ഇച്ചിരിയൊക്കെ വീണ എന്തുവാടോ ഇതിനകത്ത്? ഇയാളെന്നെ സഹായിക്കൊന്നും വേണ്ട, എന്റെ പാട്ടിനു ഓടാ. എന്നെ പിടിക്കാതെ എന്റെ ദേഹത്തോടാ. എന്താ നടന്നോട്ടെ. എനിക്ക് വയ്യ. ഇടാ ഇരിക്കാൻ സുഖമുണ്ടോടാ ലോകത്ത്. നീ വിഷമിക്കണ്ട, സാധനങ്ങൾ സൂക്ഷിച്ചോ. പ്രകൃതി ഈ പാട്ട് കേൾക്കുമ്പോഴൊക്കെ നീ കരയല്ലേ? ഒന്നുമില്ല ചേച്ചി, ഇല്ല. നീ എന്തൊക്കെയോ ഒളിക്കുന്നു. ദുഃഖങ്ങൾ നിറഞ്ഞ് മനസ്സ് തുളുമ്പുമ്പോ പൊട്ടിച്ചിരിക്കണം അനിയത്തി. നമ്പൂരി ഇല്ലത്തെ 4 കെട്ടിനുള്ളിൽ വളർന്നു വന്നെത്തിയതോ ഇവിടെ. കഴിഞ്ഞതെല്ലാം മറക്കാൻ ശ്രമിക്കൂ. കവിത എഴുത്ത് നിർത്തി വായനയാണോ സാറേ? ഓ, അന്തർജനം വന്നു. വരൂ, ഒരു പുതിയ കവിത വായിച്ചു കേൾപ്പിക്കട്ടെ. സീത, നീയാണ് എന്റെ കവിത, ഞാൻ പാട്ടുകാരൻ, നീ പ്രകൃതി, പ്രഭാപൂരം ചൊരിഞ്ഞു നിൽക്കുന്ന പ്രകൃതി. മതി സാഹിത്യം, പാടൂ. പാടാനോ? വാ. അച്ഛനപ്പുറത്തുണ്ട്, വേണമെങ്കിൽ കവിത വായിക്കാം. പ്രകൃതി പ്രഭാമയി പ്രപഞ്ച സൗന്ദര്യം ആവാഹിക്കും പ്രണവമന്ത്രം നീ. പ്രകൃതി പ്രഭാമയി പ്രപഞ്ച സൗന്ദര്യം ആവാഹിക്കും പ്രണവമന്ത്രം.